നമസ്കാരം കുട്ടികളെ നമുക്ക് ഇന്ന് മലയാളത്തിലെ അക്ഷരങ്ങളൊന്ന് റിവിഷൻ ചെയ്യാം ആദ്യം സ്വരാക്ഷരങ്ങൾ സ്വരാക്ഷരങ്ങളും ചിഹ്നങ്ങളും ബോർഡിൽ എഴുതിയിട്ടുണ്ട് ചിഹ്നങ്ങൾ എഴുതിയിട്ടില്ല നമുക്ക് എഴുതി ചേർക്കാവുന്നതാണ് വായിക്കാം അ അ ഇ ഇ ഉ ഉ R, E, E, I, O, O, Au, Am, A. ഒന്ന് കൂടി വായിക്കാം സ്വരാക്ഷരങ്ങൾ അ ആ ഇ ഇ ഉ ഉ R, E, E, I, O, O, Au, Am, A. ഇനി നമുക്ക് സ്വരാക്ഷരങ്ങളുടെ ചിഹ്നങ്ങൾ അതായത് വ്യഞ്ജനാക്ഷരങ്ങളിൽ ഇവയുടെ ശബ്ദം ചേർക്കുമ്പോൾ നമ്മൾ പകരം ചേർക്കുന്നത് ചിഹ്നങ്ങളാണ് അത് ഏതെല്ലാമാണ് എന്ന് റിവിഷൻ ചെയ്യാം ആദ്യത്തെ അക്ഷരമായ ആയിക്ക് ചിഹ്നം വേണ്ട ഇനി അടുത്തത് ആ എന്ന ശബ്ദമാണ് നമുക്ക് വ്യഞ്ജനാക്ഷരത്തോട് ചേർക്കേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം ഒരു വ്യഞ്ജനാക്ഷരം എഴുതും വ്യഞ്ജനാക്ഷരം എഴുതുന്നതിന് പകരം ഞാൻ ഇവിടെ ഒരു ഹൈഫൻ ഇടുന്നതാണ് അപ്പോൾ ഒരു വ്യഞ്ജനാക്ഷരം എഴുതിയതിന് ശേഷം ദാ ഇങ്ങനെ എഴുതിക്കഴിഞ്ഞാൽ ആ ഇവിടെ ചിഹ്നമായി ഈ വ്യഞ്ജനാക്ഷരം ആദ്യം അതിനുശേഷം ഈയുടെ ചിഹ്നം ഈ വ്യഞ്ജനാക്ഷരം ആദ്യം അതിനുശേഷം ഈയുടെ ചിഹ്നം ഉ വ്യഞ്ജനാക്ഷരം ആദ്യം അതിനുശേഷം ഊവിൻ്റെ ചിഹ്നം ഊ വ്യഞ്ജനാക്ഷരം ആദ്യം അതിനുശേഷം ഊവിൻ്റെ ചിഹ്നം എഴുതുക ഋ ആദ്യം വ്യഞ്ജനാക്ഷരം ഋന്റെ ചിഹ്നം ദാ ഇങ്ങനെ അക്ഷരത്തിൻ്റെ അടിയിലേക്ക് അല്പം വളച്ചെഴുതുക എന്നിട്ട് എയുടെ ചിഹ്നം എഴുതേണ്ടത് ആദ്യം ചിഹ്നം എഴുതുക അതിനുശേഷം വ്യഞ്ജനാക്ഷരം എഴുതുക അതും അതുപോലെ തന്നെ ഇത് എയുടെ ചിഹ്നമാണ് അതിനുശേഷം വ്യഞ്ജനാക്ഷരം എഴുതുക ഐയുടെ ചിഹ്നം എഴുതുമ്പോൾ രണ്ട് പുള്ളികൾ അതിനുശേഷം ഐയുടെ ശബ്ദമായി വ്യഞ്ജനാക്ഷരം എഴുതി ചേർക്കുമ്പോൾ ഓ ഓയുടെ ചിഹ്നത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട് ആദ്യത്തെ ഭാഗം ഇതാണ് അതിനുശേഷം വ്യഞ്ജനാക്ഷരം എഴുതുക പിന്നീട് ദാ ഇങ്ങനെ കൂടി ചേർക്കുക അപ്പോഴാണ് ഓ എന്ന ശബ്ദം കിട്ടുന്നത് ഓ അതിനും രണ്ട് ഭാഗങ്ങളുണ്ട് ആദ്യത്തെ ഭാഗം ഇത് പിന്നെ വ്യഞ്ജനാക്ഷരം പിന്നീട് ദാ അവസാന ഭാഗം ഇങ്ങനെ ആകുമ്പോൾ ഓ എന്ന ശബ്ദം കിട്ടും ഔ എന്നാണ് വേണ്ട ശബ്ദമെങ്കിൽ നമുക്ക് ആദ്യം വ്യഞ്ജനാക്ഷരം എഴുതണം അത് കഴിഞ്ഞ് ദാ ഇതേ ചിഹ്നം ഇങ്ങോട്ട് എഴുതിയാൽ മതി ഔ എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമായി അം എന്നാണ് ചേർക്കേണ്ടതെങ്കിൽ നമുക്ക് ആദ്യം അക്ഷരം വ്യഞ്ജനാക്ഷരം എഴുതുക അതിനുശേഷം ഒരു കുഞ്ഞ് പൂജ്യമിട്ടാൽ മതി പിന്നെ ആ എന്നാണ് ശബ്ദം വേണ്ടതെങ്കിൽ വ്യഞ്ജനാക്ഷരം എഴുതുക അതിനുശേഷം രണ്ട് കുത്തുകൾ മുകളിലും താഴെയുമായി എഴുതുക അപ്പോൾ ആ എന്ന ശബ്ദം കിട്ടുന്നതാണ് നമുക്കൊന്ന് ഈ ചിഹ്നങ്ങൾ നോക്കി വായിക്കാം ചിഹ്നങ്ങൾ എഴുതിയിരിക്കുന്നത് രണ്ടാമത്തെ അക്ഷരം മുതൽ അവിടെ മുതൽ വായിക്കാം ആ ഇ ഈ ഉ ഊ ഋ എ എ ഐ ഓ ഓ ഔ അം അ ഇനി നമുക്ക് ഈ ചിഹ്നങ്ങൾ ദാ ഇതുപോലെ എഴുതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം എങ്ങനെയാണ് വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ സ്വരാക്ഷരങ്ങളുടെ ചിഹ്നങ്ങൾ ചേർത്ത് ക്രമത്തിൽ പറഞ്ഞ് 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 എഴുതി പഠിക്കുകയാണെങ്കിൽ നന്നായി പഠിക്കാൻ കഴിയും അപ്പോൾ നമുക്കതൊന്ന് ഒരു എക്സാമ്പിൾ വായിക്കാം ഇവിടെ കായുടെ കൂടെയാണ് സ്വരാക്ഷര ചിഹ്നങ്ങൾ ചേർത്ത് എഴുതിയിട്ടുള്ളത് വായിച്ചു നോക്കുകയും ക കാ കി കീ കു കൂ കൃ കെ കേ കൈ കൊ കോ കൗ കം
ഇനി അതുപോലെ വേറെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് എഴുതി പലതവണ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായി എഴുതി പഠിക്കുമല്ലോ. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എല്ലാവർക്കും താങ്ക് യു.